സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ അവള് സെപ്പറേറ്റ് ആയി വെച്ചിട്ട് നമ്മൾ 4 വനിതമാർ അവള് ഇൻചാർജ് ആക്കി പോയതാണ്. സോ ദാറ്റ് ടേൺ വൈസ് അവളെ ശ്രദ്ധിക്കാനും പിന്നെ വനിത SI എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവൾക്ക് നിയോഗിച്ച ഒരു ബാത്റൂം നോക്കി എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇത് ചെയ്തതാണ്. പക്ഷേ അവിടെ ഉണ്ട് 2 വനിതകൾ, ഡ്യൂട്ടിയിലുണ്ട് വനിതകൾ ആ ബാത്റൂമിലേക്ക് കൊണ്ടുപോവാതെ വേറെ ഒരു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവർ സൈഡിൽ ഒരു വീഴ്ച ആയതുകൊണ്ട് അവൾ അവിടെ ബാത്റൂമിലുണ്ട് ഒരു സൊല്യൂഷൻ കഴിച്ചു. ഇപ്പോൾ അവളെ കണ്ടീഷൻ സ്റ്റേബിൾ ആണ്. ഇമ്മീഡിയറ്റ്ലി നമുക്ക് മനസ്സിലായി അവൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ അവളെ കണ്ടീഷൻ സ്റ്റേബിൾ ആണ്. അവൾ മോണിറ്റർ ചെയ്യാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്താണ് അവള് പറഞ്ഞു കഴിച്ചു എന്ന് അവൾ പറഞ്ഞു. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ സ്റ്റമക്ക് വാഷ് എല്ലാം അവർ ചെയ്തിട്ട് കണ്ടീഷൻ ഇപ്പോൾ സ്റ്റേബിൾ ആണ്. അറസ്റ്റ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യും. നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ട് മജിസ്ട്രേറ്റ് കൊണ്ടുവന്ന് ഇവിടെ തന്നെ അറസ്റ്റ് റെക്കോർഡ് ചെയ്യും. അതെ, അവർ സോ ദാറ്റ് കണ്ടീഷൻ ഫർദർ ഡെറ്റോറിയേറ്റ് ആവാതെ അവൾ സ്റ്റേബിൾ ആവാൻ വേണ്ടി വേറെ ആൾക്കാരിനോട് ഇതിൽ പ്രസൻസിൽ വരാതെ അവൾക്ക് ഫർദർ ഇൻഫെക്ഷൻ ആവാത്ത രീതിയിൽ അവൾ മോണിറ്റർ ചെയ്യാൻ ബെസ്റ്റ് സർവലൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ദാറ്റ് ഷീ സ്റ്റേബിൾ. ഇപ്പോൾ അവളെ കണ്ടീഷൻ സ്റ്റേബിൾ ആണ്. ആൻഡ് വി ആർ ടേക്കിംഗ് ഓൾ പ്രിക്കോഷൻസ് ഫർദർ ഒന്നും ആവാത്ത രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. ആദ്യം ഇപ്പോൾ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് ലൈഫ് സ്റ്റെബിലൈസ് ആയ ശേഷം ഫർദർ പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യും. അവൾ സ്റ്റേബിൾ ആവണ്ടേ, അവൾ സ്റ്റേബിൾ ആവണം. സോ അതായ ശേഷം നമ്മൾ എവിഡൻസ് കളക്ഷൻ ചെയ്യും. അതിപ്പോ എത്രയും ഫാസ്റ്റ് ആയി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെല്ലാം നോക്കിയിട്ടുണ്ട്. വി ആർ ട്രൈങ് ടു മേക്ക് തിങ്സ് ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമം എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് നമ്മളിത് മനസ്സിലാവുമ്പോൾ അവരുടെ റോൾ മനസ്സിലാക്കിയ ശേഷം ആവശ്യമുണ്ട് റെക്കോർഡ് ചെയ്യും. ഇതുവരെ തെളിവെന്തെങ്കിലുണ്ടോ? ഈ കുടുംബങ്ങൾ ആരെങ്കിലും പ്രതിയാകാൻ തെളിവെന്തെങ്കിലും? ഇപ്പോ ഈ സ്റ്റേജിൽ ഞാൻ അത് പറയാൻ പറ്റത്തില്ല. ഇനി കുറച്ച് സമയം വേണം. വി ആർ ഇൻവെസ്റ്റിഗേറ്റിംഗ്. അവർ ക്വസ്റ്റ്യനിങ് ചെയ്യാൻ ആവശ്യമുണ്ട്. പല കാര്യങ്ങളും അവർ പറയുന്നത് വെരിഫൈ ചെയ്യാനുണ്ട്. അതെല്ലാം വെരിഫൈ ചെയ്ത ശേഷം നമുക്ക് അവരുടെ റോൾ മനസ്സിലാവും. അപ്പൊ നമ്മൾ അവരുടെ റോൾ ഉണ്ടെങ്കിൽ അറസ്റ്റ് റെക്കോർഡ് ചെയ്യും. ചോദ്യം ചെയ്യൽ എങ്ങനെയായിരുന്നു? ഈ ഗ്രീഷ്മ ഇതിലേക്ക് എത്തിയ സംബന്ധിച്ച് കുറ്റസമ്മതിച്ച് എങ്ങനെയായിരുന്നു? ഏത് പോയിന്റിലാണ് അവർക്ക്? അതെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽസ് ആണ്. അങ്ങനെയെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രോസിക്യൂഷനെ ബാധിക്കും. അപ്പൊ എന്തെല്ലാം റിവീൽ ചെയ്യാൻ പറ്റും? നമ്മൾ എല്ലാം റിവീൽ ചെയ്തിട്ടുണ്ട്. പരമാവധി ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് നാട്ടുകാരെല്ലാം അറിയാൻ വേണ്ടി. സോ ദാറ്റ് ദർ ഇസ് ക്ലാരിറ്റി. പോലീസ് സൈഡിൽ നിന്ന് എല്ലാ എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വി ആർ ടെലിംഗ് ഓൾ പോസിബിൾ ഡീറ്റെയിൽസ് വിച്ച് വി ക്യാൻ റിവീൽ. ചില ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽസ് നമ്മൾ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. അത് അയക്കണം. നല്ല ഒരു ഇത് തന്നെ ഉണ്ടായിരുന്നു. സ്മാർട്ട് ഗേൾ, അവള് റാങ്ക് ഹോൾഡർ ആണ്. നല്ല സ്മാർട്ട് കുട്ടിയാണ്. അല്ല, ഇപ്പൊ നിലവിലുണ്ട ആൾക്കാരെ നമ്മള് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഇനി ആവശ്യം വരുന്ന ദിവസങ്ങളിൽ വേറെ എന്താ പുതിയ കാര്യങ്ങൾ പുറത്തു വന്ന സമയം അവർ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യും. പറയാൻ പറ്റത്തില്ല. നമുക്ക് അന്വേഷണ ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ് അല്ലേ. ആസ് ആൻഡ് വെൻ വി ഫൈൻഡ് ഔട്ട് തിങ്സ് അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ സഡനായി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഗസ്സ് ചെയ്യാനോ അത് പറ്റത്തില്ല. അവരും ഇങ്ങനെ പോലെ കേസിൽ വന്ന സമയത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി അറിയിക്കും. വി വിൽ ഇൻഫോം യു. ഇപ്പൊ വീഴ്ച ആയ ആൾക്കാരിനെതിരെ ഇപ്പൊ എനിക്ക് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇമ്മീഡിയറ്റ്ലി അവരെതിരെ ആക്ഷൻ എടുക്കുന്നുണ്ട്. സോ ദാറ്റ് ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കാൻ ഇന്നലെ ഒരിക്കലും നമ്മൾ ഇൻഡിസിപ്ലിൻ ഓർ കെയർലെസ്നെസ് ടോളറേറ്റ് ചെയ്യുന്നില്ല. അതെ, ഏത് ബാത്റൂം നോക്കി ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറെ ഒരു ബാത്റൂമിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് വീഴ്ചയായത്. ആ വീഴ്ചയായ ആൾക്കാർ ഉദ്യോഗസ്ഥരെതിരെ ഇപ്പൊ തന്നെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നുണ്ട്. റൈറ്റ്. നേരത്തെ ഡാനിനോട് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യവും അത് തന്നെയായിരുന്നു. ഇത് ഒരു വീഴ്ച സംഭവിച്ചില്ലേ എന്നുള്ളതാണ്. അതായത് ഉമേഷ്, നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച സമയത്ത് നെടുമങ്ങാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ വീഴ്ച ഉണ്ടായിരിക്കുന്നു. അതാണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നാണ്. കാരണം അവിടെ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഏത് ബാത്റൂമിലാണ് പോകേണ്ടത്, എവിടെയാണ് കൊണ്ടുപോകേണ്ടത് തുടങ്ങിയ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണ പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബാത്റൂമിൽ കാര്യങ്ങൾ നേരത്തെ പരിശോധിച്ച് പൂർണ്ണമായി സാധനങ്ങളെല്ലാം, അതായത് ഈ ബാത്റൂം കഴുകുന്ന
മെറ്റീരിയലും ലൈനുകളും എല്ലാം അവിടെ നിന്ന് മാറ്റിയിരുന്നു. പക്ഷേ അവിടെയല്ല കൊണ്ടുപോയത്. രാവിലെ പുറത്ത്, അതായത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷന്റെ പുറത്തുള്ള ബാത്റൂമിലേക്ക്, ശുചിമുറിയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ പക്ഷേ അവിടെയായിരുന്നില്ല ഗ്രീഷ്മയ്ക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഗ്രീഷ്മയെ കൊണ്ടുപോകാൻ വെച്ചിരുന്ന ബാത്റൂം. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ ബാത്റൂം കഴുകുന്ന ലൈനുകളൊന്നും മാറ്റിയിരുന്നില്ല. പക്ഷേ അതാണ് ഗ്രീഷ്മ എടുത്ത് കുടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിൽ വലിയൊരു വീഴ്ച പോലീസിന് സംഭവിച്ചു. അതിൽ എന്തായാലും നടപടി, വീഴ്ച പറ്റിയ പോലീസുകാർക്ക് നടപടി ഉണ്ടാകുമെന്നും റൂറൽ എസ്പി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗ്രീഷ്മയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമാണ്, മറ്റ് ബുദ്ധിമുട്ടുകളില്ല. എന്നാലും ഒബ്സർവേഷനാണ്, അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇവിടെ വെച്ച് തന്നെ നടത്തും. കൂടാതെ മജിസ്ട്രേറ്റിനെയും ഇവിടെ തന്നെ എത്തിക്കും. മജിസ്ട്രേറ്റിനെ ഇവിടെ തന്നെ എത്തിച്ച് റിമാൻഡ് നടപടികളും ഇവിടെ തന്നെ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ചോദ്യം ചെയ്ത് വരികയാണ് എന്ന് മാത്രമാണ് അദ്ദേഹം മേഡം പറഞ്ഞത്. സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വേഗത്തിൽ ഈ നടപടികൾ പൂർത്തിയാക്കും. എന്തായാലും നിലവിൽ ചോദ്യം ചെയ്യലെല്ലാം പുരോഗമിക്കുകയാണ്. ഗ്രീഷ്മയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ, അറസ്റ്റ്, റിമാൻഡ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഇവിടെയായിരിക്കും. കൂടാതെ ആശുപത്രി അധികൃതരുടെ അനുവാദത്തോടു കൂടി മാത്രം, അതായത് ഒബ്സർവേഷൻ നടപടി പൂർത്തിയാക്കി പൂർണ്ണ ആരോഗ്യവതിയായ ശേഷം മാത്രമേ തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ ഇനി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഗ്രീഷ്മ വളരെ ബുദ്ധിയുള്ള പെൺകുട്ടിയാണ് എന്നാണ് റൂറൽ എസ്പി പറഞ്ഞത്. വളരെ സ്മാർട്ടാണ്, റാങ്ക് ഹോൾഡറാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. തുടക്കത്തിൽ ഈ ചോദ്യം ചെയ്യലുകളോട് സഹകരിച്ചില്ല എങ്കിൽ പോലും പിന്നീട് കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു, എല്ലാം വളരെ കൃത്യമായി പറയാൻ ഗ്രീഷ്മ തയ്യാറായി എന്നും റൂറൽ എസ് പി പ്രതികരിച്ചിരിക്കുന്നു. അഭിലാഷ്. റൂറൽ എസ് പി ശില്പയാണ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്തായാലും ഈ പ്രതിയെ ലഭിച്ചതിന് ശേഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലും പോലീസിന് വീഴ്ച പറ്റുന്നു എന്നത് ഗൗരവതരമായി തന്നെ കാണേണ്ടതുണ്ട്. ഒരുപക്ഷേ കീടനാശിനി, അല്ലെങ്കിൽ ക്ഷമിക്കണം, അണുനാശിനിയാണ് കഴിച്ചത്, ആരോഗ്യനിലയിൽ വലിയ പ്രതിസന്ധിയില്ല എന്ന് പറയുമ്പോൾ പോലും ഇത്തരം പ്രതികളെ ശൗചാലയത്തിൽ പ്രവേശിപ്പിക്കുമ്പോൾ പോലും അത് കൃത്യമായി പരിശോധിക്കുകയും, എന്തിന് പെൺകുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഒരു ഷാൾ ധരിക്കാൻ പോലും, ശൗചാലയത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ഷാൾ ധരിക്കാൻ പോലും സാധാരണ പോലീസ് അനുവദിക്കില്ല. ആ ഷാൾ ഉപയോഗിച്ചുകൊണ്ട് പോലും രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ആത്മഹത്യയ്ക്കോ ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഇന്നലകളുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഇതുപോലെ ഒരു മനോഭാവമുള്ള സ്ത്രീയെ ശുചിമുറിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അത് കൃത്യമായി പരിശോധിച്ചില്ല എന്നതാണ്.